സൂറത്തുൽ ഹശറിന് ധാരാളം വലിയ വലിയ മഹത്വങ്ങളുണ്ട്. സൂറത്തുൽ ഹശർ സൂറത്ത് ആരാണോ പാരായണം ചെയ്യുന്നത്, സൂറത്തുൽ ഹശർ ആരാണോ പാരായണം ചെയ്യുന്നത്, ഈമാനോടുകൂടെ ഇഖ്ലാസോടുകൂടെ സൂറത്തുൽ ഹശർ ഓതിയാ 70,000 മലക്കുകൾ അവന് വേണ്ടി പൊറുക്കലിനെ തേടുമെന്നാ. സൂറത്തുൽ ഹശർ ആരെങ്കിലും സുബഹി സംസ്കാര ശേഷം ഓതിയാൽ ഓതിയ പിറ്റേ ദിവസം സുബഹി വരെ അവന് വേണ്ടി പൊറുക്കലിനെ തേടാൻ 70,000 മലക്കുകൾ ഉണ്ടാകുമെന്നാണ്. സൂറത്തുൽ ഹശർ മഗ്രിബിന് ശേഷമാണ് ആരെങ്കിലും ഓതിയതെങ്കിൽ പിറ്റേ ദിവസം മഗ്രിബ് ബാഗ് കൊടുക്കുന്നത് വരെ, അതല്ലെങ്കിൽ അവൻ ഓതി വച്ച സമയം വരെ 70,000 മലക്കുകൾ അവന് വേണ്ടി പൊറുക്കലിനെ തേടുമെന്നാ. അല്ലാഹുവേ, എന്തോര വലിയ സൗഭാഗ്യമാണ് അറിവിന്ദിലാവിന്റെ കുടുംബങ്ങളെ ഈ സൂറത്തുൽ ഹശർ നമ്മൾ ഇന്നങ്ങ് ഓതിയാൽ നമുക്ക് വേണ്ടി റഹ്മത്തിന്റെ മലക്കുകൾ അല്ലാഹുവിനോട് പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മൾ പഠിപ്പിക്കുമ്പോ ആ ഭാഗ്യം നമ്മൾ നഷ്ടപ്പെടുത്തല്ല, ആ ഭാഗ്യം നമ്മൾ നഷ്ടപ്പെടുത്തല്ല. എല്ലാവരും സൂറത്തുൽ ഹശർ ഓതുക. റബ്ബേനെ കബൂലാക്കണേ, അല്ലാ സ്വീകരിക്കണേ, റഹ്മാനെ സ്വീകരിക്കണേ. അല്ലാ സൂറത്തുൽ ഹശർ പാരായണം തുടങ്ങുകയാണ്. എല്ലാവരും ഉസ്താദിന്റെ കൂടെ هو الذي أخرج الذين كفروا من أهل الكتاب من ديارهم لأول الحشر ما ظننتم من يخرج وظنوا أنهم مانعتهم حصونهم من الله فأتاهم الله من حيث لم يحتسبوا وقذف في قلوبهم الرعب يخربون بيوتهم بأيديهم وأيدي المؤمنين فاعتبروا يا أولي الأبصار ولولا أن كتب الله عليهم الجلاء لعذبهم في الدنيا ولهم في الآخرة عذاب النار ذلك بأنهم شاقوا الله ورسوله ومن يشاق الله فإن الله شديد العقاب ما قطعتم من لينة أو تركتموها قائمة على أصولها فبإذن الله وليخزي الفاسقين وما أفاء الله على رسوله منهم فما أوجفتم عليه من خير ولا ركاب ولكن الله يسلط رسله على من يشاء والله على كل شيء قدير ما أفاء الله على رسوله من أهل القرى فلله وللرسول ولذي القربى واليتامى والمساكين ومن السبيل كي لا يكون ذولة بين الأغنياء منكم وما آتاكم الرسول فخذوه
فخذوه وما نهاكم عنه فانتهوا واتقوا الله إن الله شديد العقاب للفقراء المهاجرين الذين أخرجوا من ديارهم وأموالهم يبتغون فضلا من الله ورضوانا وينصرون الله ورسوله أولئك هم الصادقون والذين تبوأوا الدار والإيمان من قبلهم يحبون من هاجر إليهم ولا يجدون في صدورهم حاجة مما أوتوا ويؤثرون على أنفسهم ولو كان بهم خصاصة ومن يوق شح نفسه فأولئك هم المفلحون والذين جاءوا من بعدهم يقولون ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم ألم تر إلى الذين نافقوا يقولون لإخوانهم الذين كفروا من أهل الكتاب لئن أخرجتم لنخرجن معكم ولا نطيع فيكم أهدا أبدا وإن قاتلتم لننصرنكم والله يشهد إنهم لكاذبون لئن خرجوا لا يخرجون معه ولئن قتلوا لا ينصرونه ولئن نصروهم ليولن الأدبار ثم لا ينصرون لأنتم أشد رهبة في صدورهم من الله ذلك بأنهم قوم لا يفقهون لا يقاتلونكم جميعا إلا في قرى محصنة أو من وراء جدر بأسهم بينهم شديد تحسبهم جميعا وقلوبهم شتى ذلك بأنهم قوم لا يعقلون كمثل الذين من قبلهم قريبا ضاقوا وبال أمرهم ولهم عذاب أليم كمثل الشيطان إذ قال للإنسان اكفر فلما كفر قال إني بريء منك إني أخاف الله رب العالمين فكان عاقبتهما أنهما في النار خالدين فيها وذلك جزاء الظالمين يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون فلا تكونوا كالذين نسوا الله فأنساهم أنفسهم أولئك هم الفاسقون لا يستوي أصحاب النار وأصحاب الجنة أصحاب الجنة هم الفائزون لو أنزلنا هذا القرآن على جبل لرأيته خاشيا متصديا من خشية الله
وتلك الأمثال نضربها للناس لعلهم يتفكرون والله الذي لا إله إلا هو عالم الغيب والشهادة هو الرحمن الرحيم هو الله الذي لا إله إلا هو الملك القدوس السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم صدق الله صدق الله العلي العظيم അർഹമു റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജാധിരാജനായ അല്ലാഹു ഞങ്ങളെ ചൊല്ലിയ സൂറത്ത് ഹശറിനെ നീ കബൂലാക്കണേ അല്ലാഹു സ്വീകരിക്കണേ റഹ്മാനേ സ്വീകരിക്കണേ അല്ലാഹു സൂറത്തുൽ ഹശർ ഓതുന്നവരൊക്കെ റഹ്മത്തിന്റെ മലക്കുകളുടെ ദുആ ഉണ്ടെന്ന് തോഹ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങളെ പഠിപ്പിച്ചതാണ് റബ്ബേ സൂറത്തുൽ ഹശറിന്റെ ബറക്കത്ത് കൊണ്ട് റഹ്മത്തിന്റെ മലക്കുകളുടെ ദുആയെ ആ റഹ്മത്തിന്റെ മലക്കുകളെ ഇസ്തിഗ്ഫാറിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനേ ഞങ്ങളെ വീട് പറക്കത്തിൻ്റെ വീടാക്കണേ റഹ്മത്തിൻ്റെ വീടാക്കണേ അല്ലാഹു സമാധാനമുള്ള വീടാക്കണേ അല്ലാഹു ഈ മൊത്തം മുഅ്മിനീങ്ങളുടെ മനസ്സിലുള്ള ഖൈറായ മുറാദുകളെല്ലാം സൂറത്തുൽ ഹശറിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹാസുനാക്കി തരണേ അല്ലാഹു ഹസുലാക്കി തരണേ അല്ലാഹു ഹസുലാക്കി തരണേ അല്ലാഹു അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജാധിരാജനായ റഹ്മാനേ സൂറത്തുൽ ഹശറേ അറബി നിലാവിന്റെ കുടുംബങ്ങളെ അൽഹംദുലില്ലാഹ് ഈ പവിത്രമായ ദിവസത്തിലെ ഓതിയതിനെ കബൂലാക്കണേ അല്ലാഹു സ്വീകരിക്കണേ അല്ലാഹു ഞങ്ങളെ ഖൈറായ മുറാദുകളെ മുഴുവനും ഹാസുലാക്കണേ അല്ലാഹു എല്ലാവിധ ശർറുകളും എല്ലാവിധ വശമങ്ങളും എല്ലാവിധ പ്രയാസങ്ങളും പരിശുദ്ധ ഖുർആനിന്റെ ബറക്കത്ത് കൊണ്ട് സലാമത്താക്കി തരണേ آمين برحمتك يا അർഹമർ റഹീം മുഅ്മിനീങ്ങളെ അൽഹംദുലില്ലാ വലിയ സൗഭാഗ്യമാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ കോടിക്കണക്കിന് സ്വലാത്ത് ചൊല്ലുന്ന രാവിലെ അറിവിന്നിലാവിന്റെ മജ്ലിസിനൂടെ ഒരുപാട് ഉമ്മമാരും അപ്പമാരും സഹോദര സഹോദരിമാരും ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും പൂമ്പാറ്റ മക്കളടക്കം അല്ലാഹു ഞങ്ങളുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങളെ റഹ്മാനേ നീ കബൂലാക്കണേ അല്ലാഹു സ്വീകരിക്കണേ അല്ലാഹു സ്വീകരിക്കണേ അല്ലാഹു ഞങ്ങളുടെ സർവവശമങ്ങൾക്കും നീ ഈ മജ്ലിസിലൂടെ പരിഹാരം നൽകണേ റഹ്മാനേ ഇൻഷാ അല്ലാഹു
വെള്ളിയാഴ്ച രാവിലെ ഈ പവിത്രമായ മജ്‌ലിസിൽ നിന്നുകൊണ്ട് നമ്മൾ ഓതിയ സൂറത്തു യാസീൻ, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിയ, അല്ലാഹ് അല്ലാഹ് റഹ്മാനേ ഞങ്ങളെ മരണപ്പെടുമ്പോ ഞങ്ങളെ ഖബറിലേക്കുള്ള വലിയൊരു വരുമാനമായിട്ട് ഇതിന്റെ സവാബിനെ എത്തിച്ചു തരണേ അല്ലാഹ്, എത്തിച്ചു തരണേ അല്ലാഹ്. ആമീന ബി റഹ്മതിക യാ അർഹമർ റാഹിമീൻ.